हेलो डियर स्टूडेंट्स वेलकम टू मैथ रूट नम्म ई वीडियो डिस्कस प्लस वण रामा चाप्टर आय रिलेशन्स एंड फंक्शन्स चाप्टर कुछ टॉपिक्स अब नम्म कई क्लास कई लाइव क्लास अल नम्म डिस्कस रिलेशन जस्ट सिंपल अब नम्म कई रु सेट ए यू बी एल सेट 1 2 3 4 नाल एलमेंट्स बी एल सेट नाल एलमेंट्स ए बी सी डी ओके इन इतना ए ले बी ले एलमेंट्स तमिल चेरियर रिलेशन चेरियर बंधन अब या वणू बी ले सी तमिल रिलेशन अब नमुक वण कोमा सी इन ओर्डर्ड पेयर और ओर्डर आद्यम वण सी आद्यम ए एलमेंट वण बी एलमेंट सी ए पा ओके अदान ओर्डर ओर्डर्ड पेयर पर पेयर रहा रही नाम पेयर पर अब ओर्डर पेयर नए अब टू बी तमिल रिलेशन अब टू कोम बी फोर ए तमिल रिलेशन अब फोर कोम ए इन नम्बर रिलेशन ना रिलेशन आरान डिनोट अब ई ए बी रू सब रिलेशन आर ईक्वल टू वन सी टू बी फोर ए ओके इन ना डोमेन ऐसा रिलेशन तेल डोमेन ऐसी ना फस्ट सैट कणक्षन एलमेंट्स मे डोमेन अब वण टू फोर त्री एं इन कणक्षन अब डोमेन त्री ए डोमेन नमुक पर डोमेन एर सैटी आ सैट प्रत्येक फस्ट सैट ओके फस्ट सैट एलमेंट्स डोमेन अलग प्रत्येक रिलेशन आलकाू डोमेन अब वण टू फोर वण टू फोर इन नमें रिलेशन डोमेन निलेशन डोमेन काी मेतड इन पेयर इला फस्ट एलमेंट एल फस्ट एलमेंट डोमेन वण टू फोर वण टू फोर अब निंत नोकिया मे वण टू फोर अदान डोमेन ओके इन रेज नोक रेजा रामा सैट सैट कणक्षन वह एलमेंट रेज अब ए बी सी डी ला कणक्षन अब अब ना रेज अब ए बी सी आनंद नमें रेज ए बी सी अलग नि नोकिया मिलेशन रामा एलमेंट रेज ए बी सी ए बी सी ओके सी बी एद ऑर्डर सैटल एलमेंट ऑर्डर अब सी बी अलग ए बी सी रेज अब डोमेन इलेशन फस्ट एलमेंट डोमेन रेज रामेंटर रेज एलमेंट इन एमेन को डोमेन ना बी फु सैटे ना डोमेन कणक्षन वन वरा फु सैट नाम को डोमेन को डोमेन अब वो ए बी सी डी ए बी सी डी नाल एलमेंट को डोमेन वरू ओके अब ना मनस ना रिलेशन शरी अोस् बी रु सैट ए बी एड़ता अगर क्रॉस प्रोडक्ट अर सबसेटर रिलेशन ना इे क्रॉस बी नोक नमक क्रॉस बी सैट नमक वण ए कण बी की वण डी ए क्रॉस बी नमक अब वण ए वण बी वण सी वण डी वण ए वण बी वण सी वण डी ओके टू ए टू बी टू सी टू डी टू ए टू बी टू सी टू डी फिर अलग थ्री ए थ्री बी थ्री सी थ्री डी थ्री ए थ्री बी थ्री सी फोर ए फोर बी फोर सी फोर डी फोर ए फोर बी फोर सी फोर डी इधाणलो नम्मुडे ए क्रॉस बी निंगल नोक्कू वण सी दा इवडे उंड वण सी इवडे उंड अल्ल टू बी दा इवडे उंड फोर ए इवडे उंड अप्पो ई आरिलुल्ल एल्ला एलिमेंट्स एंदिरुंडे ए क्रॉस बी उंड अप्पो नमुक्क एंत पറയാം ई रिलेशन ए क्रॉस बी सबसेट ओके आलमेंट एलमेंट वण सी एलमेंट टू बी एलमेंट फोर एलमेंट आर ऐसी
എലിമെന്റ് എന്തിനുണ്ട് എ ക്രോസ് ബി ഉണ്ട് അപ്പോൾ എ ക്രോസ് ബി യുടെ ഒരു സബ്സെറ്റ് ആണ് ഇത് ആർ ഫോർ റിലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് രണ്ട് സെറ്റ് എ യും ബി യും തന്നാൽ അതിന്റെ എ ക്രോസ് ബി യുടെ സബ്സെറ്റിനെയാണ് നമ്മൾ എന്ന് പറയുന്നത് ഒരു റിലേഷൻ എന്ന് പറയുന്നത് അപ്പോൾ ഡൊമെയ്ൻ എന്ന് പറഞ്ഞാൽ ഇതിലെ ഫസ്റ്റ് എലിമെന്റ് ഒക്കെ എന്തായിരിക്കും ഡൊമെയ്ൻ ആയിരിക്കും റേഞ്ച് എന്ന് പറഞ്ഞാൽ ഇതിലെ രണ്ടാമത്തെ എലിമെന്റ് എല്ലാം റേഞ്ച് ആയിരിക്കും ഇനി ബി യിലുള്ള മുഴുവൻ എലിമെന്റ്സ് എന്തായിരിക്കും കോഡൊമെയ്ൻ ആയിരിക്കും ഇത്രയുള്ള സംഭവം ഓക്കെ ഇനി നമുക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ കൂടെ നോക്കാം നമുക്ക് ടെക്സ്റ്റിൽ ഒരു പ്രോബ്ലം നോക്കാം ലെറ്റ് എ ഈക്വൽ ടു 1 2 3 4 5 6 എ എന്നുള്ള ഒരു സെറ്റ് എന്നിട്ടുണ്ട് 1 മുതൽ 6 വരെയുള്ള നാച്ചുറൽ നമ്പേഴ്സ് ഉള്ള ഒരു സെറ്റാണ് എ ലെറ്റ് ആർ ബി എ റിലേഷൻ ഓൺ എ ഡിഫൈൻഡ് ബൈ സെറ്റ് ഓഫ് ഓൾ എ കോമ ബി സച്ച് ദാറ്റ് എ കോമ ബി ബിലോങ്സ് ടു എ ബി ഈസ് എക്സാക്ട്ലി ഡിവിസിബിൾ ബൈ എ അപ്പൊ നമ്മൾ എന്താ തന്നത് ആർ ബി റിലേഷൻ ഓൺ എയിലുള്ള ഒരു റിലേഷൻ ആണ് എന്ത് ആർ റിലേഷൻ ഓൺ എന്ന് പറഞ്ഞ എന്താ എ എന്നുള്ള സെറ്റിൽ നിന്ന് എ എന്നുള്ള സെറ്റിലേക്ക് തന്നെ ആയിരിക്കണം എന്ത് നമ്മുടെ റിലേഷൻ ഓക്കെ നമ്മുടെ റിലേഷൻ എ എന്നുള്ള സെറ്റിൽ നിന്ന് വേറെ ഏതോ സെറ്റിലേക്കല്ല എന്നുള്ള സെറ്റിലേക്ക് എന്നുള്ള റിലേഷൻ ആണ് എന്ത് ആറ് അതാണ് റിലേഷൻ ഓൺ എന്ന് പറഞ്ഞത് അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആർ ബി എ റിലേഷൻ ഓൺ എന്ന് പറഞ്ഞാൽ ഏത് എയിലേക്ക് എന്നുള്ള റിലേഷൻ ആണ് ആറ് ഇനി അതിൽ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ് റിലേഷൻ പറഞ്ഞിരിക്കുന്നത് എ ബി എ ബി ഉള്ള എലമെന്റ് എ ബി എന്നുള്ള തരത്തിലുള്ള എലമെന്റ്സ് ആയിരിക്കും റിലേഷൻ ഉണ്ടായിരിക്കാൻ എയും ബി എന്താണ് ഫസ്റ്റ് എലമെന്റും രണ്ടാമത്തെ എലമെന്റും സെറ്റ് എ എന്നുള്ള എലമെന്റ്സ് ആയിരിക്കണം പണിച്ച് എന്താണ് ബി ഇസ് എക്സാക്ട്ലി ഡിവിസിബിൾ ബൈ എ രണ്ടാമത്തെ എലമെന്റ് ഡിവിസിബിൾ ബൈ എ ആയിരിക്കണം അതായത് രണ്ടാമത്തെ എലമെന്റിനെ നമുക്ക് ഒന്നാമത്തെ എലമെന്റ് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റണം ഹരിക്കാൻ പറ്റണം അങ്ങനത്തെ കളക്ഷൻ അങ്ങനത്തെ ഓർഡേർഡ് പേസ് ആയിരിക്കും എന്തുണ്ടായിരിക്കേണ്ടത് റിലേഷൻ ഉണ്ടായിരുന്നത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് റൈറ്റ് ആർ ഇൻ റോസ്റ്റർ ഫോം അപ്പൊ റിലേഷൻ നമുക്ക് റോസ്റ്റർ ഫോമിൽ എഴുതണം എങ്ങനെ എഴുതാം റിലേഷനെ റോസ്റ്റർ ഫോമിൽ അപ്പൊ റിലേഷൻ നമ്മൾ എങ്ങനെയാണ് എഴുതുക ആർ എന്നാണ് എഴുതുക റിലേഷൻ ആർ ഈക്വൽ ടു റിലേഷൻ ഏത് തരത്തിലുള്ള എലമെന്റ്സ് ഉണ്ടായിരിക്കുക ഓർഡേർഡ് പേസ് ആണ് ഉണ്ടായിരിക്കുക ഓക്കെ നമ്മൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം 1, 2, 3, 4, 5, 6 ഏതാണ് സെറ്റിൽ 1 to 6 വരെയുള്ള എലമെന്റ്സ് ആണുള്ളത് ഏത് ആരുന്നുള്ളത് 1, 2, 3, 4, 5, 6 ഓക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണ് ഒരു രണ്ട് എലമെന്റ് നമ്മൾ എടുത്തു ഇപ്പൊ 1, 1 എടുക്കാം കാരണം എന്താ രണ്ടാമത്തെ എലമെന്റ് ഒന്നാമത്തെ എലമെന്റ് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും ഹരിക്കാൻ പറ്റും 1/1 നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും എക്സാക്ട്ലി ഡിവിസിബിൾ എന്നാണ് പറയുന്നത് ഈ ബി ഇസ് എക്സാക്ട്ലി ഡിവിസിബിൾ ബൈ എ രണ്ടാമത്തെ എലമെന്റിനെ ഒന്നാമത്തെ എലമെന്റ് കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും 1/1 നമുക്ക് ചെയ്യാൻ പറ്റും ഇനി നമുക്ക് 1, 2 എടുക്കാൻ പറ്റും കാരണം എന്താ 2 1 കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും 2/1 നമുക്ക് ചെയ്യാൻ പറ്റും 2/1 എന്ന് പറഞ്ഞാൽ എത്രയാണ് 2 ആണ് ഇനി 1, 3 എടുക്കാം എന്താ 3 നമുക്ക് 1 കൊണ്ട് ഡിവൈഡ് ചെയ്യാം 1, 4 എടുക്കാം 1, 5 എടുക്കാം ഓക്കെ അതേപോലെ 1, 6 എടുക്കാം ഓക്കെ ഇനി 2, 1 എടുക്കാൻ പറ്റുമോ 2, 1 ഇപ്പോൾ 1, 1, 1, 2, 1, 3, 1, 4, 1, 5, 1, 6 ഒക്കെ നമുക്ക് എടുക്കാം ഓക്കെ ഇനി 2, 1 എടുക്കാൻ പറ്റുമോ 2, 1 എടുക്കാൻ പറ്റുമല്ലോ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം 1, 2 കൊണ്ട് നമുക്ക് കറക്റ്റ് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ 1 നമുക്ക് കറക്റ്റ് ഡിവൈഡ് ചെയ്യാൻ നമുക്ക് എത്ര കിട്ടുക 0.5 ആണ് ഓക്കെ ഇപ്പൊ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും ഇങ്ങനെ 0.0 വരാൻ പറ്റില്ല ഹരിക്കുമ്പോൾ കറക്റ്റ് ഹരിച്ച് പോകണം ഡിവൈഡ് ചെയ്ത് പോകണം 0.0 വരാൻ പറ്റില്ല അപ്പൊ നമുക്ക് എന്ത് പറയാം ഇവിടെ എക്സാക്ട്ലി ഡിവിസിബിൾ അല്ല അപ്പൊ നമുക്ക് 2, 1 എടുക്കാൻ പറ്റില്ല ഇനി 2, 2 എടുത്തൂടെ നമ്മൾ 1, 1, 1, 2, 1, 3, 1, 4, 1, 5, 1, 6 ഒക്കെ ചുറ്റിയത് ഒക്കെ ഇതിലുണ്ട് ഇനി 2 എടുക്കാം 2, 1 ഇല്ല 2, 2 ഉണ്ട് കാരണം എന്താ ഈ രണ്ടാമത്തെ ലെവലിനെ ഒന്നാമത്തെ ലെവലിൽ നിന്ന് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും 2, 3 പറ്റുമോ 2, 3 പറ്റില്ല കാരണം എന്താ 3 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് 1.5 എന്നാ വരിക എടുക്കാൻ പറ്റില്ല 2, 4 എടുക്കാം കാരണം എന്താ 2, 4 എടുക്കാം 4 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും 4/2 ആണ് 2, 5 എടുക്കാൻ പറ്റില്ല കാരണം എന്താ 2, 5 എടുത്താലുള്ള പ്രശ്നം എന്താ 5 നമ്മൾ 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് 2.5 ഇങ്ങനെ പോയിന്റ് നമ്പർ വരും ഇങ്ങനെ വരാൻ പാടില്ല ഓക്കെ നമുക്ക് എന്ത് പറ്റില്ല 2, 5 എടുക്കാൻ പറ്റില്ല 2, 6 എടുക്കാം കാരണം എന്താ 6 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നമുക്ക് കറക്റ്റ് 3 കിട്ടും ഓക്കെ 2, 6 എടുക്കാം ഇനി 3, 1 എടുക്കാൻ പറ്റുമോ 1 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല 3, 2 പറ്റില്ല 3, 3 പറ്റും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി 3, 3 പറ്റും
3 4 പറ്റില്ല 3 5 പറ്റില്ല 3 6 പറ്റും 3 6 പറ്റും കാരണം എന്താ 6 നെ 4 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം 4 1 പറ്റില്ല 4 2 പറ്റില്ല 4 4 പറ്റും 4 4 4 നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം 4 5 പറ്റില്ല 4 6 പറ്റില്ല പിന്നെ 5 1 5 2 5 3 5 4 ഒന്നും പറ്റില്ല 5 5 പറ്റും കാരണം 5 നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്യാം പിന്നെ 6 1 6 2 6 3 6 4 6 5 ഒന്നും പറ്റില്ല 6 6 വരും അപ്പോൾ ഇതാണ് എന്ത് നമ്മുടെ റിലേഷൻ ഓക്കെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താ ഫൈൻഡ് ദി ഡൊമെയ്ൻ ഓഫ് ആർ അപ്പോൾ ഡൊമെയ്നെ ഡി എന്ന് ഡിനോട്ട് ചെയ്യാനാണ് അല്ലെങ്കിൽ ഡൊമെയ്ൻ എഴുതാം ഡൊമെയ്ൻ എന്ന് പറഞ്ഞാൽ എന്താണ് റിലേഷനിലെ ഓർഡേർഡ് ബേസിലുള്ള ഫസ്റ്റ് എലമെന്റ്സ് നമ്മൾ എന്ത് പറയാം ഡൊമെയ്ൻ അപ്പോൾ ഈ പാരലലിലത്തിലും 1 ഉണ്ട് അല്ലേ ഫസ്റ്റ് പാരലലിലത്തിലും 1 ഉണ്ട് അപ്പോൾ 1 ഇതിലെ ഏതൊക്കെ ഉണ്ട് 2 ഫസ്റ്റ് എലമെന്റിൽ 2 ഉണ്ട് പിന്നെ അതുണ്ട് 3 ഉണ്ട് 4 ഉണ്ട് 5 ഉണ്ട് 6 ഉണ്ട് ഓർഡേർഡ് പാരലലിലെ ഫസ്റ്റ് എലമെന്റ്സിലെ എല്ലാ എലമെന്റ്സ് നമ്മൾ ഒരു സെറ്റ് ആയിട്ട് എഴുതി അതായിരിക്കും എന്ത് നമ്മുടെ ഡൊമെയ്ൻ 1 2 3 4 5 6 ഫൈൻഡ് ദി റേഞ്ച് ഓഫ് ആർ റേഞ്ച് എന്തായിരിക്കും റേഞ്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓർഡേർഡ് പാരലലിലെ രണ്ടാമത്തെ എലമെന്റ് എന്തായിരിക്കും റേഞ്ച് ആയിരിക്കും 1 2 3 4 5 6 അപ്പോൾ ആറ് എലമെന്റും ഫസ്റ്റത്തെ ഈ പേരിൽ തന്നെ കിട്ടുന്നുണ്ട് അതേപോലെ 2 4 6 3 6 4 5 6 1 2 3 4 5 6 എല്ലാ എലമെന്റും ഇതിൽ വരുന്നുണ്ട് റേഞ്ചിൽ വരുന്നുണ്ട് 1 2 3 4 5 6 ഓക്കെ അപ്പോൾ ഇതാണ് നമ്മുടെ ഡൊമെയ്ൻ റേഞ്ച് നമ്മുടെ റിലേഷൻ നമ്മുടെ കോഡൊമെയിൻ ചോദിച്ചാൽ ഏതായിരിക്കും 1 2 3 4 5 6 ആയിരിക്കും രണ്ടാമത്തെ ബി ഈ രണ്ടാമത്തെ സെറ്റ് ഏതാണ് അത് ഏത് തന്നെയാണ് ഒരു ഫുൾ സെറ്റ് തന്നെ ആയിരിക്കും നമ്മുടെ കോഡൊമെയിൻ ഓക്കെ അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കുക നിങ്ങൾ ഈ വേർഡ്സ് കൃത്യമായി മനസ്സിലാക്കുക ബി ഇസ് എക്സാക്ട്ലി ഡിവിസിബിൾ ബൈ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ ഇപ്പൊ ദാ 6 ഈസ് എക്സാക്ട്ലി ഡിവിസിബിൾ ബൈ 2 എന്ന് പറയാം 6 ഡിവിസിബിൾ ബൈ 2 ആണ് ആറ് നമുക്ക് രണ്ട് കൊണ്ട് ഹരിക്കാം കാരണം എന്താ നമ്മൾ ആറിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് കറക്റ്റ് 3 എന്നുള്ള ഒരു നമ്പർ കിട്ടും അപ്പൊ ഹരിക്കാൻ പറ്റുമെന്നാണ് ചോദ്യം ഹരിക്കാൻ പറ്റും ഇനിയിപ്പോ നമ്മൾ ഇവിടെ 5 എടുത്ത് 5 ഈസ് ഡിവിസിബിൾ ബൈ 2 ആണോ നമ്മൾ 5 2 കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടുക 5 പകുതി എത്ര 2.5 അങ്ങനെ പോയിന്റ് വരാൻ പറ്റില്ല ഓക്കെ അതാണ് ഇവിടെ മീൻ ചെയ്ത ക്വസ്റ്റ്യൻ അപ്പൊ നിങ്ങൾ പേര് നമ്മൾ ശ്രദ്ധിക്കണം രണ്ടാമത്തെ ഇലവനും ഒന്നാമത്തെ ഇലവനോട് ഹരിക്കാൻ പറ്റണം ഡിവൈഡ് ചെയ്യാൻ പറ്റണം അങ്ങനത്തെ നമ്പേഴ്സിന്റെ കളക്ഷൻ ആണ് നമ്മുടെ റിലേഷൻ ഓക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് ഒരു ഫംഗ്ഷൻ എന്നാണ് ഓക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഫംഗ്ഷൻ എന്താണെന്ന് നോക്കാം അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം നിങ്ങൾക്ക് ഏതെങ്കിലും കുട്ടികൾക്ക് പേഴ്സണലായിട്ട് ട്യൂഷനോ അല്ലെങ്കിൽ ഗ്രൂപ്പ് ട്യൂഷനോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്കൊരു വാട്സപ്പ് നമ്പർ ഉണ്ട് അതിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് വളരെ കുറഞ്ഞ എമൗണ്ടിന് നിങ്ങൾക്ക് എന്ത് ചെയ്യും നിങ്ങൾക്ക് ക്ലാസ്സസ് എടുത്തരും അതിൻ്റെ നോട്ട്സ് തരും ഡൗട്ട് ക്ലിയർ ചെയ്ത് തരും നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും നമ്മൾ തരും മോഡൽ എക്സാംസ് ഒക്കെ നടത്തും അതേപോലെ നിങ്ങൾക്ക് നല്ല മാർക്ക് നമ്മൾ ഗ്യാരണ്ടി തരുന്നു അതേപോലെ നിങ്ങൾക്ക് ഗ്രൂപ്പ് ട്യൂഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് 4-5 കുട്ടികൾക്ക് ഒന്നിച്ച് ഒരു ഗ്രൂപ്പ് ട്യൂഷൻ അവൈലബിൾ ആണ് അതിന് വളരെ കുറഞ്ഞ ചെറിയൊരു പേയ്മെൻറ്റ് മാത്രമേ നമ്മൾ ഈടാക്കുന്നുള്ളൂ അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം നിങ്ങൾ ഡെമോ ക്ലാസ്സസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രയൽ ക്ലാസ്സസ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം അപ്പൊ എന്താണ് ഒരു ഫംഗ്ഷൻ എന്ന് നോക്കാം ഫംഗ്ഷൻ ഫംഗ്ഷന്റെ ഐഡിയ വളരെ സിമ്പിൾ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നു ജസ്റ്റ് ഒരു റിലേഷൻ ആദ്യം എഴുതുന്നു ഓക്കെ ഇപ്പൊ എ ബി രണ്ട് സെറ്റ് ആണ് എയിലുള്ള എയിലുള്ള 3 എലമെന്റ് ഉണ്ട് ഓക്കെ ബി എന്നുള്ള സെറ്റില് 2 എലമെന്റ് ഉണ്ട് ഓക്കെ എ എന്ന് ബിയിലേക്ക് ഒരു റിലേഷൻ ഉണ്ട് ആറ് ആ റിലേഷൻ ഞാൻ അവിടെ വരയ്ക്കാൻ പോവാണ് 1B 2A 3B ഇതൊരു റിലേഷൻ അല്ലേ ഇതാ നിങ്ങൾ എ ക്രോസ് ബി കാണാം എ ക്രോസ് ബി കാണുമ്പോൾ ഏതൊക്കെ വരും 1A 1B വരും 2A 2B വരും 3A 3B വരും 1A 1B 2A 2B 3A 3B അതിന്റെ ഒരു സബ്സെറ്റ് അല്ലേ നമ്മുടെ റിലേഷൻ നമ്മുടെ റിലേഷൻ ഏതാണ് റിലേഷൻ ആദ്യം 1B 1B 2A 2A ഉണ്ട്
പിന്നെ 3 കോമ ബി ഉണ്ട് ഓക്കേ നമ്മുടെ എ ക്രോസ് ബി എന്തായിരുന്നു 1 എ 1 ബി 2 എ 2 ബി 3 എ 3 ബി അതിനെ ഒരു സബ്സെറ്റ് അല്ലേ 1 ബി 2 എ 3 ബി ഓക്കേ അപ്പോൾ റിലേഷൻ ആണ്ട് ഇതാണ് നമ്മുടെ റിലേഷൻ നമുക്ക് തന്നിരിക്കുന്ന റിലേഷൻ ആണ് ഇനി നോക്കാം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ 1 ന്റെ ഇമേജ് ആണ്ട് ബി 2 ന്റെ ഇമേജ് ഇതാണ് എ 3 ന്റെ ഇമേജ് ഇതാണ് ബി അപ്പോൾ ഫസ്റ്റ് സെറ്റിലുള്ള എല്ലാ എലമെന്റും ഓരോ ഇമേജ് മാത്രമേ ഉള്ളൂവെങ്കിൽ നമ്മൾ ആ റിലേഷൻ ഒരു ഫംഗ്ഷൻ എന്ന് പറയും അപ്പോൾ ഇതെന്താണ് ഇതൊരു ഫംഗ്ഷൻ ആണ് കാരണം എന്താ 1 ന് ഒരേ ഇമേജ് ഉള്ളൂ ബി 2 ന് ഒരേ ഇമേജ് ഉള്ളൂ എ 3 ക്ക് ഒരേ ഇമേജ് ഉള്ളൂ ബി ഓക്കേ അപ്പോൾ എന്താണ് ഇത് ഈ റിലേഷൻ എന്താണ് ഈസ് എ ഫംഗ്ഷൻ അപ്പോൾ ഫസ്റ്റ് സെറ്റ് സെറ്റ് എയിലുള്ള എല്ലാ എലമെന്റിനും എന്ത് വേണം ഇമേജ് വേണം പക്ഷേ ഒരു എലമെന്റിന്റെ ഒരു ഇമേജ് ഉണ്ടാവാൻ പാടുള്ളൂ അതായത് ഇവിടെ ആരും വെറുതെ കിടക്കാൻ പാടില്ല ഇപ്പൊ ഇവിടെ ഒരു 4 എന്നുള്ള ഒരു എലമെന്റ് ഉണ്ട് അത് വെറുതെ കിടക്കാൻ പാടില്ല ഓക്കെ അങ്ങനെയാണെങ്കിൽ എന്താവില്ല റിലേഷൻ ആവില്ല ഇപ്പൊ ഇവിടെ നിന്ന് എല്ലാ എലമെന്റിനും എന്ത് വേണം ഇമേജ് വേണം ഓക്കെ എല്ലാ എലമെന്റിനും എന്ത് വേണം അയറോ മാർക്ക് പോകണം ഓക്കെ എല്ലാ എലമെന്റിനും എന്ത് വേണം ഇമേജ് വേണം പക്ഷേ ഇമേജ് ഒന്നേ പാടുള്ളൂ അങ്ങനത്തെ റിലേഷൻ നമ്മൾ എന്ത് പറയും ഫംഗ്ഷൻ പറയും നമ്മൾ ഈ ഒരു റിലേഷൻ തന്നിട്ടുണ്ട് ഇതൊരു ഫംഗ്ഷൻ ആണോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് ശ്രദ്ധിച്ചാൽ മതി ഓർഡേർഡ് പേരില് ഫസ്റ്റ് എലമെന്റ് ഒരു തവണയെ റിപ്പീറ്റ് ചെയ്യാൻ പാടുള്ളൂ ഫസ്റ്റ് എലമെന്റ് ഫസ്റ്റ് പ്ലേസിൽ ഒരു തവണ റിപ്പീറ്റ് ചെയ്യാൻ പാടുള്ളൂ നിങ്ങൾ നോക്കി ഈ 3 ഓർഡേർഡ് പേരിലും 1 നമ്പർ ഈ ഒരു ഫസ്റ്റ് പ്ലേസിൽ ഒരു തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളൂ 2 ഒരു തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളൂ 3 ഒരു തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളൂ ഇവിടെ രണ്ടാമത്തെ നമ്പർ ഇതാ ബി ബി ഇവിടെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട് അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല അതെന്തോ ആയിക്കോട്ടെ ഓർഡേർഡ് പേരിലെ ഫസ്റ്റ് എലമെന്റ് ഒരു തവണ മാത്രം റിപ്പീറ്റ് ചെയ്യാൻ പാടുള്ളൂ അങ്ങനെ മാത്രം റിപ്പീറ്റ് ചെയ്യാൻ പാടുള്ളൂ ഓക്കെ അതുപോലെ ഫസ്റ്റ് സെറ്റിലുള്ള എല്ലാ എലമെന്റും എന്തിന് വരണം ഓർഡേർഡ് പേരിൽ വരണം അങ്ങനെയാണ് നമ്മൾ എന്ത് പറയും ഈ റിലേഷനെ ഇറ്റ് ഈസ് എ ഫംഗ്ഷൻ ഓക്കെ ഇനിയിപ്പോ ഞാൻ എന്ത് ചെയ്തു 3 നെ എടുത്തു എന്ത് ചെയ്തു എയിലേക്ക് 3 ഇമേജ് എ കൂടെ ഉണ്ടെന്ന് വിചാരിക്കാം ഓക്കെ 3 രണ്ട് ഇമേജ് ഉണ്ട് 3 ഒരു ഇമേജ് ബി ആണ് 3 മറ്റൊരു ഇമേജ് എ ആണ് അപ്പൊ ഇവിടെ ഏതെല്ലാം ഫസ്റ്റ് സെറ്റിലെ ഒരു എലമെന്റ് ഇതിന് രണ്ട് ഇമേജ് വന്നു 3 രണ്ട് ഇമേജ് ഉണ്ട് 3 ഇതാ 3 ഒരു ഇമേജ് എ ആണ് 3 മറ്റൊരു ഇമേജ് ബി ആണ് ഓക്കെ അപ്പൊ ഇങ്ങനെ രണ്ട് ഇമേജ് വന്നു അതെന്താവില്ല ദാറ്റ് ഈസ് നോട്ട് എ ഫംഗ്ഷൻ അതെന്താവില്ല ഒരിക്കലും ഫംഗ്ഷൻ ആവില്ല നിങ്ങൾ എഴുതി നോക്കുക അപ്പൊ ഇതിൽ 3 ബി നമ്മൾ എഴുതിയിട്ടുണ്ട് 3 കൂടെ എഴുതുമ്പോൾ എന്താ വരും 3 ഇനി നോക്കുക 3 എന്ന എലമെന്റ് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്തു ഫസ്റ്റ് നമ്പർ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി പേരുള്ള ഫസ്റ്റ് നമ്പർ ഒരു തവണ മാത്രമേ റിപ്പീറ്റ് ചെയ്യാൻ പാടുള്ളൂ അങ്ങനെയാണെങ്കിൽ അത് എന്താവുള്ളൂ ഫംഗ്ഷൻ ആവുള്ളൂ അപ്പൊ ഇത് ഇപ്പൊ നമ്മൾ എന്തല്ല ഇപ്പൊ ഇത് ഫംഗ്ഷൻ അല്ല നമ്മളെന്താ ഈ ഒരു ഇമേജ് ഒഴിവാക്കിയാൽ ഇപ്പൊ 3 എത്ര ഇമേജ് ഉള്ളൂ ഒറ്റ ഇമേജ് മാത്രമേ ഉള്ളൂ ബി എന്നുള്ള ഒരു ഇമേജ് മാത്രമേ ഉള്ളൂ അപ്പൊ എന്താണ് ഇതൊരു ഫംഗ്ഷൻ ആണ് അങ്ങനെ ഫസ്റ്റ് സെറ്റിലെ എല്ലാ എലമെന്റിനും ഒരേ ഒരു ഇമേജ് മാത്രമേ ഉള്ളൂവെങ്കിൽ അത്തരത്തിലുള്ള റിലേഷൻ നമ്മൾ എന്ന് പറയും ഇറ്റ് ഈസ് എ ഫംഗ്ഷൻ ഓക്കെ ഇനി ഞാനിവിടെ ഇപ്പൊ എ എന്നുള്ള സെറ്റിൽ എന്തുണ്ട് ഇപ്പൊ ഒരു 1 2 3 ഉണ്ട് ഓക്കെ ബി എന്നുള്ള സെറ്റിൽ ഒരു എ ബി സി ഉണ്ട് ഓക്കെ ഞാനിവിടെ ഒരു റിലേഷൻ ഡിഫൈൻ ചെയ്യാൻ പോവാണ് 1 ബി 2 ബി 3 ബി ഓക്കെ 1 ബിയിലേക്ക് 2 ബിയിലേക്ക് 3 ബിയിലേക്ക് നമ്മൾ ഇവിടെ റിലേഷൻ എഴുതി നോക്കാം എന്താണ് നമ്മുടെ റിലേഷൻ ആറാണ് ഏതുള്ള സെറ്റിൽ നിന്ന് ബി എന്നുള്ള സെറ്റിലേക്കുള്ള റിലേഷൻ ഏതാണ് 1 ബി 2 ബി 3 ബി ഓക്കെ 1 ബി 2 ബി 3 ബി അപ്പോൾ 1 ബി 2 ബി 3 ബി ഇതാണ് നമ്മുടെ റിലേഷൻ നിങ്ങൾ നോക്കി ഇതൊരു ഫംഗ്ഷൻ ആണോ നോക്കാം ഏതുള്ള എല്ലാ എലമെന്റിൽ നിന്ന് എന്ത് പോയിട്ടുണ്ട് ആരോ മാർക്ക് പോയിട്ടുണ്ട് ഓക്കെ ഇവിടെ നിന്ന് എല്ലാത്തിനും ആരോ മാർക്ക് പോയിട്ടുണ്ട് അതായത് ഇവിടെ ആരും വെറുതെ കിടക്കുന്നില്ല ഓക്കെ അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണ് ഓരോ എലമെന്റിനും ഒരു ഇമേജ് മാത്രമേ ഉള്ളൂ 1 ബി എന്നുള്ള ഒരു ഇമേജ് മാത്രമേ ഉള്ളൂ 2 ബി എന്നുള്ള ഒരു ഇമേജ് മാത്രമേ ഉള്ളൂ 3 ബി എന്നുള്ള ഒരു ഇമേജ് മാത്രമേ ഉള്ളൂ അപ്പോൾ ഇതിലുള്ള എല്ലാ എലമെന്റിനും ഓരോ ഇമേജ് മാത്രമേ ഉള്ളൂ ഓക്കെ അപ്പൊ എന്താണ് ഇതൊരു ഫംഗ്ഷൻ നിങ്ങൾ നോക്കുക ഫസ്റ്റത്തെ എലമെന്റ് 1 2 3 ഓരോ തവണ റിപ്പീറ്റ് ചെയ്തുള്ളൂ 1 അധികം തവണ റിപ്പീറ്റ് ചെയ്താലും ഫസ്റ്റ്
element ഇതിലെ ഫസ്റ്റ് element ഓർഡർ പേരല്ല ഫസ്റ്റ് element ഒന്നില അധികം തവണ റിപ്പീറ്റ് ചെയ്താൽ അതെന്തല്ല that is not a function ഇപ്പോ എന്താണ് ഇതൊരു ഫംഗ്ഷൻ ആണ് ഓക്കേ ഇപ്പോ ഇതൊരു ഫംഗ്ഷൻ ആണ് ഇനി ഇപ്പോ സപ്പോസ് നിങ്ങൾക്ക് തന്നല്ല ഇങ്ങനെയാണ് വിചാരിക്കുക फंक्शन आंगशन आंगशनोसी फंक्शनलोज मेज सी फस्ट इमेज वे निर्बंध आरुम वे कड़ा अगर वे कड़ा इमेज वे इमेज अदर इमेज मे पा ओके अब इवे इमेज इवेमें प्री इमेज वण इमेज ओके बी प्री इमेज प्री इमेज ओके अदाने रिलेशन ऐडिया अब निशन फंगशन ऐडिया फंगशन आंकड़ा मे फस्ट एलमेंट रिपीट अदल फंगशन अब इवे वण रिपीट रिलेशन फंगशन नॉट ए फंगशन ओके अब श्रद्धि और फंगशन रिलेशन रिलेशन फंगशन आशन फंगशन पशे ना फंगशन रिलेशन ओके इन नर सैट बी फन अभी फंगशन फिर फस्ट लेटर एफ वाणी डिनोट वीटल कुटी नमक आ कुटे धीचे पेट विरुम बी सी सैटल फंगशन डिनोट एफ षोट फंक्शन एफ फ्रम ई रु डॉट मीनि फ्रम फ्रम एवड़ा स्टार्ट फ्रम ए टू बी ए सैटे बी सैटे फंक्षन एफ अदाणी फिगर मीनि ए बी फंक्षन एफ इतना डिनोट ओके सैटल एलमेंट बीलमेंट फंक्षन तक ओके इन पढ़ा ग्राफ कूड़ा डिस्कस अड़ वीडियो बाकी डीटेल डिस्कस चाप्टर एक्साम मुंबे कंप्लीट डिस्कस ओके वे ना ट्यूशन क्यों वे वीडियो ग्रूप जॉइन वीडियो या वाट्सअप लिंक एक्साम टाइम आवेदी जॉइन एक्साम टाइम आव लाइव क्लास नोटिफिकेशन वाले पेट कल वीडियोस या ग्रूप ओके थैंक यू।